ആയ മച്ചന്മാർ അതേ പുത്തം പുതിയ വീട്ടിലോട്ട് സാധനങ്ങൾ അതേ നമ്മൾ ആരിൽ പിടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിന് ഇരയായിട്ട് പിടിക്കാനായിട്ട് ചെറിയ നമ്മുടെ പരലൊക്കെ വേണം, ചെറിയ കുഞ്ഞു മീനൊക്കെ ഉണ്ടല്ലോ നമുക്ക് വീട് നടക്കൂ. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതുണ്ട്. ഇതിൻ്റെ അതൊരു ചെറിയൊരു തോട് കണ്ടോ, ഈ തോട്ടിൽ നിന്ന് നമുക്ക് പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ ദിവചേട്ടനുണ്ട്, ഉണ്ണിയുണ്ട്, അതുപോലെ നമ്മുടെ പാച്ചു, പിന്നെ അത് അൻഫിൽ അങ്ങോട്ട് മീൻ പിടിക്കാൻ വേണ്ടി നോക്കാൻ പോയിട്ടുണ്ട്. അവിടെ നിന്ന് വരുന്നുണ്ട് കണ്ടോ, അവിടെ നിന്ന് വരുന്നുണ്ട് കണ്ടോ, എത്ര വെള്ളം പേടി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് നോക്കാം. അപ്പോൾ ഞാൻ പറയാം, അങ്ങനെ നമ്മൾ കാത്തിരുന്ന് നമ്മളത് മഴക്കാലം എത്തി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന ഒരു ഫിഷിങ്ങാണ് നമ്മുടെ ആരലും മനഞ്ഞിനും പിടുത്തം. അപ്പോൾ ഇന്ന് നമ്മളും വന്നിരിക്കുന്നത് ആരലിനും മനഞ്ഞിനും പിടിക്കാൻ വേണ്ടിയിട്ടോ. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബൈറ്റാണ്. ആരലിനെ പിടിക്കാൻ പൊതുവേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ബൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പരല് പോലുള്ള മീനുകളൊക്കെ കേട്ടോ. പരല്, ചെറിയ പള്ളത്തി, പിന്നെ നമ്മുടെ കല്ലേ മുട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന കൊച്ചു കൊച്ചു മീനുകളാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും നമ്മുടെ അൻസിലും കൂടെ കല്ലേമുട്ടിനെയും ചെറിയ പരലിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഷോളൊക്കെ എടുത്തിട്ട് പതുക്കെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കോരി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെറിയ ചെറിയ മീനുകളെ പിടിക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കാറുള്ള കൊതുകലാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് മീൻ മിസ്സാവാതെ കിട്ടും. അത്യാവശ്യം വലിയ മീൻ വരെ നമുക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ അച്ഛന്മാർ അങ്ങനെ നമ്മളെ മനഞ്ഞിലും ആരിലൊക്കെ പിടിക്കാനുള്ള സ്പോട്ടിലെത്തിയിരിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു ചെക്ക് ഡാമിൻ്റെ സൈഡാട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചെക്ക് ഡാമാണ്. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ നല്ല ഇഷ്ടംപോലെ കൽക്കെട്ടുകളുണ്ട്. അപ്പോൾ ഈ കൽക്കെട്ടിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ പൊത്തും കാര്യങ്ങളുള്ള കാരണം അതിനകത്ത് നമ്മുടെ ആരിലും മനഞ്ഞിലൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വൈഷ്ണവ് മച്ചാൻ വന്നപ്പോൾ തന്നെ ഹുക്കൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി പതുക്കെ ഒരു ഇരയൊക്കെ കോർത്ത് റെഡിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഒരു കാർബൺ ഹുക്കാണ്, ഒരു മീഡിയം സൈസ് ഹുക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ എപ്പോഴും ഉപയോഗിക്കാറുള്ള ടൈപ്പ് ചെറിയൊരു ഹുക്കാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മളത് വൈഷ്ണവ് മച്ചാൻ പതുക്കെ ആരലിനെ പിടിക്കാനുള്ള ഇര പതുക്കെ പൊത്തിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വൈഷ്ണവ് മച്ചാൻ്റെ സ്റ്റിക്കയിലോട്ട് നോക്കിയത് ഇപ്പം തന്നെ അടി പൊട്ടും. അങ്ങനെ മച്ചന്മാർ അടിപൊട്ടി നമ്മുടെ വൈഷ്ണവ് മച്ചാൻ്റെ ചൂണ്ടൽ ആദ്യത്തെ അടി പൊട്ടിയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയെന്നാണ് ഭക്ഷണം പറഞ്ഞത്. അപ്പോൾ പതുക്കെ അവൻ അധികം വെയിറ്റ് ഒന്നും ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മൾ അൻസിൽ മച്ചാനും കൂടി വലിച്ച് നമ്മുടെ മീനെ കരക്കി കയറ്റി കേട്ടോ. പൊളി നമുക്ക് അത്യാവശ്യം നല്ല സൈസ് ഒരു കിടിലൻ ആരലുണ്ട് കിട്ടിയിരിക്കുന്നത്. പൊളി അങ്ങനെ ആദ്യത്തെ മീനിനെ നമ്മുടെ വൈഷ്ണവ് മച്ചാൻ തന്നെ സ്കോർ ചെയ്തിരിക്കും കേട്ടോ. പൊളി നമ്മുടെ വൈഷ്ണവ് മച്ചാനും അൻസിൽ മച്ചാനും ആരിലും മനഞ്ഞിൽ പിടുത്തത്തിൽ നല്ല എക്സ്പെർട്ടാട്ടോ. ഒരു ചെറുപ്പം മുതലേ ആരിലും മനഞ്ഞിലൊക്കെ പിടിച്ച് നല്ല എക്സ്പീരിയൻസ് ആയ രണ്ട് ആംഗ്ലേഴ്സാണ്. അപ്പോൾ മച്ചന്മാർ ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. നമുക്ക് വേണ്ടി ഇന്ന് മീൻ പിടിച്ച് തരുന്നത് നമ്മുടെ അൻസിൽ മച്ചാനും വൈഷ്ണവ് മച്ചാനാണ്. ഇവർ രണ്ടുപേരും മനഞ്ഞിൽ പിടുത്തത്തിൽ വളരെ എക്സ്പീരിയൻസും എക്സ്പേർട്ടും ആണ്. ഇവർ വളരെ ചെറുപ്പം മുതലേ ആരിലും മനഞ്ഞിലൊക്കെ പിടിക്കുന്നവരാണ്. അതുമാത്രമല്ല ഇവർക്ക് നല്ല രീതിയിൽ നീന്തലറിയാം. നമ്മളിപ്പോൾ ഈ പിടിക്കാൻ പോകുന്ന സ്പോട്ട് ഭയങ്കര അതിശക്തമായ ഒഴുക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ കുഴികളും ചുഴിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇൻസ്പയർ ആയി ആരിലും മനഞ്ഞിൽ പിടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഇതിനു മുമ്പ് ആരിലും മനഞ്ഞിലൊക്കെ പിടിച്ച് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവരുടെ ഒപ്പം നിന്ന് നിങ്ങൾ മീൻ പിടിക്കാൻ ശ്രമിക്കുക. അതുകൂടാതെ ഒറ്റയ്ക്ക് പോയി നിങ്ങൾ വലിയ അപകടങ്ങളൊന്നും വരുത്തി വെക്കാതിരിക്കാനും ശ്രമിക്കുക. എൻ്റെ മോനതേ നമ്മുടെ വൈഷ്ണവ് മച്ചാൻ അടുത്തൊരു കിടിലം മീനോട് അടിച്ചിട്ട് അവൻ അകത്തോട്ട് പോവുകയാണ്. നമ്മുടെ വൈഷ്ണവ് മച്ചാൻ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം അവനെ അതൊക്കെ വലിച്ച് പുറത്തേക്ക് അടിച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, ആ മോനെ പൊളിച്ച് കിടിലൻ ഒരുത്തനെ അടിച്ച് പുറത്തേക്ക് അടിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ആരലിനെ നമ്മുടെ വൈഷ്ണവ് മച്ചാൻ പിടിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ രണ്ടാമത്തേനെ കൂടെ പിടിച്ച് സ്കോർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ അടിച്ചിരിക്കുന്ന സെയിം സൈസ് ഒരു കിടിലൻ സാധനത്തിനാണ് ഇത്തവണ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ആ മോനെ പൊളി രക്ഷയില്ലാത്ത സാധനം കണ്ട പിടക്കല നോക്കി. നമ്മുടെ വൈഷ്ണവ് മച്ചാൻ ഞാൻ പറഞ്ഞില്ലേ പുലിയാണ് ആശാൻ. ആരിലും മനഞ്ഞിലൊക്കെ പിടിക്കാൻ നമ്മുടെ വൈഷ്ണവ് മച്ചാനും അൻസിൽ മച്ചാനും എക്സ്പേർട്ടാട്ടോ. ഏത് പൊത്തിലാണ് ഇരിക്കുന്നത്, അത് എത്ര മീനുണ്ടെന്നൊക്കെ അവർ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്തിട്ട് അവിടെ തന്നെ ഇട്ട് അവന്മാരെ പിടിക്കും. ഈ ആരിലും ഒരു പൊത്തിൽ ഒരെണ്ണം ആയിരിക്കില്ല കേട്ടോ, ഒന്നിലധികം ഉണ്ടാവും. ആരിലും മനഞ്ഞിലും ഒക്കെ കാണും. അപ്പോൾ ഏതാണ് അടിക്കുന്നത് എങ്ങനെയാണ് അടിക്കുന്നതൊക്കെ കറക്റ്റ് നമ്മുടെ വൈഷ്ണവ് മച്ചാൻ അറിയാം. അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പുറത്തേ അടിക്കണമെന്ന് വരെ കറക്റ്റായിട്ട് അറിയാം. എന്നാൽ അടിച്ചു കഴിഞ്ഞാൽ കല്ലിനിടയിൽ ചുറ്റിപ്പണഞ്ഞിരുന്ന് നമുക്ക് വിട്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ നല്ല വൈഷ്ണവ് മച്ചാൻ അങ്ങനെ അവനെ പുറത്തേ അടിച്ചു. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വൈഷ്ണവ് മച്ചാൻ അടിച്ച് അതേ സ്പോട്ടിൽ തന്നെ നമ്മുടെ അൻസിൽ മച്ചാൻ ഒരു ബൈറ്റ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊത്തിനകത്ത് വെച്ചപടി തന്നെ അടി കിട്ടി. പക്ഷേ എട്ടിൻ്റെ പണിയും കൂടെ കിട്ടി കേട്ടോ നമ്മുടെ അൻസിൽ മച്ചാൻ സ്ലിപ്പായിപ്പോയി മീൻ അടിച്ചപ്പോഴത്തേക്കും. പക്ഷേ എന്നാലും നമ്മുടെ അൻസിൽ മച്ചാൻ അവനെ വിടാൻ തയ്യാറല്ല. പതുക്കെ അവൻ്റെ വലിച്ച് പുറത്തോട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അൻസിൽ മച്ചാൻ്റെ കാല് സ്ലിപ്പായി വെള്ളത്തിൽ പതുക്കെ അങ്ങ് ഒഴുകി മീൻ മിസ്സായിപ്പോയി കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ മീൻ പിടിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം. ഇങ്ങനെയുള്ള അപകടങ്ങളാണ് മെയിനായിട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. വെള്ളം നല്ല കുത്തി ഒലിച്ചുകൊണ്ട് ഒഴുകുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ നില കിട്ടാതെ നമ്മൾ ചിലപ്പോൾ കാല് തെന്നി സ്ലിപ്പായിപ്പോയി വീണ് ഒഴുകിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വലിയ മരണത്തിലോട്ടൊക്കെ പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ആദ്യം നിങ്ങൾ അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ കൂട്ടത്തിൽ പോയി മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അത്രയ്ക്ക് അറിയാവുന്നവരായിരിക്കണം. നമ്മൾ പരിചയമില്ലാത്ത സ്പോട്ടിലൊന്നും പോയി ഇറങ്ങാൻ പാടില്ല. നമുക്കറിയാവുന്ന അത്രയ്ക്ക് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രം ഇറങ്ങുക. മെയിനായിട്ട് നീന്തലൊക്കെ പഠിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഫിഷിങ്ങിന് വരെ പോകാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ അനുസരിച്ച് അടുത്തൊരു മലനെ പിടിക്കാൻ വേണ്ടിയുള്ള ബൈറ്റ് കോർക്കും കേട്ടോ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ചെറിയ പള്ളത്തി പോലത്തെ മീനുകളൊക്കെ കേട്ടോ, പരൽ അങ്ങനെയുള്ള മീനുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ആരലിന് ഒരുപാട് പ്രത്യേകതകളുള്ള മീൻ കേട്ടോ. ഇവയെ കാണാനൊരു പാമ്പിനെ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ഇത് പാമ്പല്ല. നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ തന്നെയാണ്. ഇവയെ ശാസ്ത്രീയമായി വിളിക്കുന്നത് സ്പൈനീൽ, അതുപോലെ സിക്സാക്ക് ഈൽ എന്നൊക്കെ കേട്ടോ. നമ്മുടെ ആരലിനെ കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ത്യ, അതുപോലെ ശ്രീലങ്ക, തായ്ലൻഡ്, അതുപോലെ തന്നെ ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലൊക്കെയാണ് ഇവയെ കൂടുതലും കാണപ്പെടുന്നത്. ഈ മീനൊക്കെ ഈല് പോലുള്ള ശരീരഘടന ഉണ്ടെങ്കിൽ പോലും ഇതുങ്ങളെ ഈൽ വിഭാഗത്തിൽ പെടുത്തിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. സാധാരണയായിട്ട് നമ്മുടെ ആരലുകൾ ഏകദേശം 20 ഇഞ്ച് മുതൽ ഏകദേശം 36 ഇഞ്ച് വരെ നീളവും വെക്കാറുണ്ട്. അതുപോലെ നല്ല രീതിയിൽ വണ്ണവും വെച്ച് ഉള്ളൊരു മീനാണ് നമ്മുടെ ആരലുകൾ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇവ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഉയർന്ന പ്രദേശങ്ങളിലെ ചെറിയ അരുവികൾ, അതായത് സൈഡുകളിൽ നല്ല കൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ അരുവികൾ. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശത്തോട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ തണ്ണീർത്തടങ്ങളുണ്ടാവും, അത് വെള്ളക്കെട്ടുകൾ ഒക്കെ ഉണ്ടാവും, അതിനകത്ത് കൂടുതലും കാണപ്പെടുന്നു. പിന്നെ ഇവ ഏറ്റവും കൂടുതൽ ഇവരുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്, ഇവർ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൈഡായിട്ട് ജീവിക്കുന്ന മീനുകൾ കേട്ടോ. അതായത് രാത്രി കാലങ്ങളിലാണ് ഇവർ കൂടുതൽ ഭക്ഷണം തേടുന്നതും ഇരയെ കണ്ടെത്തുന്നതൊക്കെ. അതുപോലെ തന്നെ മണൽ നിറഞ്ഞ സ്ഥലങ്ങളും അതുപോലെ നല്ല പാറക്കെട്ടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലുള്ള ചെറിയ പൊത്തുകളിലൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആരലിൻ്റെ മാംസത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു മീനുകൾ കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിലും വളരെ നല്ലൊരു മീനാണ്. അതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വീണ്ടും അതിനെ തേടി പിടിച്ച് കഴിക്കും. പിന്നെ ഇതിന് നല്ല വില കിട്ടുന്നൊരു മീനുകൾ കേട്ടോ. അങ്ങനെ എല്ലാ സീസണിലൊന്നും കിട്ടത്തില്ല. മഴക്കാലത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ആരലിനെ പിടിക്കാറുള്ളത്. നമ്മളതേ വൈഷ്ണവച്ചൻ അടുത്തൊരു മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു ഇരയും കൂടെ കോർത്ത് പതുക്കെ ഒരു പൊത്തിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ വൈഷ്ണവച്ചൻ അവിടെ നിന്നപ്പോൾ ഒരുത്തൻ്റെ തല ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇറങ്ങി വന്നായിട്ട് കണ്ടു. അവിടെ നിന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ വൈഷ്ണവച്ചൻ പതുക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈഷ്ണവച്ചനോട് ശരിക്കും നിൽക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് നില കിട്ടാൻ നമുക്ക് ഒഴുക്ക് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഇട്ടപടി തന്നെ അടിച്ചു വിട്ടോ, അടിച്ച് നല്ല രീതിയിൽ വലിക്കുന്നുണ്ട്. അങ്ങനെ അവനെ പുറത്ത് അടിച്ചു വിട്ടു നമ്മുടെ വൈഷ്ണവച്ചൻ. അത്യാവശ്യം സൈസുള്ളൊരു മീൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ കിട്ടിയ ഒരു സൈസ് തന്നെ. ഏറെക്കുറെ നമുക്ക് ഈ ഒരു ടൈമിൽ എല്ലാം ഈ ഒരു ചെറിയ സൈസിലുള്ള ആരിലാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമ്മൾ വീഡിയോ അതൊക്കെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.